ഇവിടുത്തെ ഒരു ചെറിയ റിസർവർ ആണിത്. പക്ഷേ ഇങ്ങോട്ട് എൻട്രി ഒന്നും കാണിക്കുന്നില്ല, ലോക്ക്ഡ് ആണ്. സൺഡേ ക്ലോസ്ഡ് ആണോ അതോ നോർമലി ആളുകളെ കയറ്റി വിടത്തില്ല എന്നെനിക്കറിയില്ല. ഇത് ഹൈവേസ് ഡാം എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ എൻട്രി ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നേരെ തിരിച്ച് നമ്മളെന്താ പൊക്കോണ്ടിരിക്കുന്ന വഴിയിലോട്ട് തന്നെ പോവാണ്. കറക്റ്റ് സ്ഥലം എങ്ങോട്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ആ ഒരു പേരറിയില്ല. വരുന്ന വഴിയിലൊരു സൈൻ ബോർഡൊക്കെ കണ്ടിരുന്നു. ഓക്കെ, എന്തായാലും പോയി നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങൾ കാണുമ്പം ഒന്ന് വീഡിയോ എടുക്കണം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണം തോന്നുന്ന സ്ഥലങ്ങളിൽ മാത്രം ഒന്ന് നിർത്തിയെടുക്കാണ്. അതിനിടയ്ക്ക് വീണ്ടും അടിപൊളി ഒരു സ്ഥലം കണ്ടു, ഒരു ലേക്കും അതിനോട് ചേർന്ന് പോകുന്ന റോഡും. അപ്പോൾ ഇവിടുന്ന് നിർത്താൻ പോകാൻ തോന്നിയില്ല. ആളുകളൊക്കെ താഴത്തൊക്കെ കുറച്ച് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതിനൊന്നും ഞാൻ നോക്കുന്നില്ല, ജസ്റ്റ് ഈ ലേക്കിൻ്റെ ഭംഗിയും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണുന്ന ടി എസ്റ്റേറ്റും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതിന് സെൻട്രലായിട്ടൊരു തുരുത്തമൊക്കെ കാണാം ഇവിടെ നിന്ന് നോക്കിയാൽ. ഒരു എന്താ പറയുക, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അങ്ങനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവിടെ. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്ന വഴിക്ക് നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തും, വീഡിയോ എടുക്കും. ആക്ഷൻ ക്യാമറയിൽ ഫുൾ ടൈം വീഡിയോ എടുക്കുന്നില്ല, കാര്യം ബാറ്ററി ബാക്കപ്പിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് നോർമലായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തു പോവാം. മീശപ്പുലിമല മാത്രമല്ല മഞ്ഞ് പെയ്യുന്നത്, ഇവിടെ മഞ്ഞ് പെയ്യുന്നുണ്ട്. മഴയല്ല, വളരെ ചെറുതായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മീശപ്പുലിമലയിലെ മഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ മേഘമലയിലെ മഞ്ഞ് പെയ്യുന്നതും കാണുകയാണ്. അതിനിടയ്ക്ക് വീണ്ടും നമ്മളൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഈ ഒരു ടി എസ്റ്റേറ്റിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇവിടെ ഒരു എന്താ പറയുന്നത് ചെറിയൊരു ഒരു ജലാശയം തോട് അങ്ങനെയൊക്കെ പറയാം, നല്ല ഭംഗിയായിട്ട് ഒഴുകുന്നുണ്ട്. അതിനിടയ്ക്ക് ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞാണോ മഴയാണോ എന്ന് ഇവിടെ നാട്ടിലുള്ള ഒരു ചേട്ടനോട് ചോദിച്ചു. പുള്ളി പറയുന്നത് മഴ തന്നെയാണെന്നാണ്. അപ്പോൾ റോഡ് വീണ്ടും ഞാൻ പറഞ്ഞല്ലോ നല്ലതായിട്ട് നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. പക്ഷേ വലിയൊരു ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള മഴയൊന്നുമില്ല, അതുകൊണ്ട് ആ റൈഡ് വലിയ ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ തന്നെ വീണ്ടും സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. സ്റ്റോപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2-3 കിലോമീറ്ററോളം ഈ ഒരു തരത്തിലുള്ള റോഡാണ്. ഈ ഒരു കണ്ടീഷൻ നമുക്ക് ആർസിയോ ഡ്യൂക്കോ ഒന്നും നമ്മുടെ ടയർ താങ്ങത്തില്ല. അതുകൊണ്ട് മിക്കപ്പോഴും ഈ ഒരു സ്ഥലത്ത് തന്നെ റൈഡ് അവസാനിപ്പിച്ചിട്ട് തിരിച്ച് മടങ്ങാമെന്നാണ് കരുതുന്നത്. കാര്യം ഇതിന് മുമ്പോട്ട് പോകുന്ന റോഡെല്ലാം എന്താ പറയുന്നത് ഇതുപോലെ റോഡ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് റൈഡ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കത്തില്ല. ഈ ഒരു ഇന്ന് എന്താ പറയുന്നത് വല്ല പഞ്ചറോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും റിപ്പയർ ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സൺഡേ ആണ്, അപ്പോൾ മഴയും ചാർന്നുണ്ട്. നമ്മൾ തിരിച്ച് വഴിയിലോട്ട് പോവുകയാണ്, നമ്മൾ വന്ന സ്ഥലത്തോട്ട് തന്നെ പോവുകയാണ്. ഇപ്പോൾ റോഡ് ബ്ലോക്ക് ആയത് എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. താഴെ ഒരു എന്താ പറയുന്നത് ആ വെള്ളത്തിൻ്റെ അങ്ങോട്ടൊന്നും ഇറങ്ങല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ ബോർഡിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവിടോട്ട് പോയപ്പോൾ ഇവിടെ എന്താ പറയുന്നത് ഒരു കെയർ ടേക്കറൊക്കെ ഉണ്ട്, ആൾ വന്നിട്ട് നമ്മളോട് മുകളിലോട്ട് കയറിപ്പോകാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ച് കയറി വന്നു.
ഇവിടുത്തെ ഈ ഒരു ബ്രിഡ്ജ് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് തിരിച്ചു പോവാണ്. കാര്യം നമ്മൾ മുകളിലോട്ട് പോയിട്ടാണ് ഇപ്പോൾ തിരിച്ചു വന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അവിടെ റോഡ് ആകെപ്പാടെ നാശമായിട്ട് കിടക്കുകയാണ്, റിപ്പയറിങ് എല്ലാം നടക്കുന്നതുകൊണ്ട് കൂടുതൽ റൈഡ് അങ്ങോട്ട് പറ്റില്ല. തീർത്തും വീതി കുറഞ്ഞ ഒരു വഴിയാണ്. തിരിച്ചിറങ്ങി വരുന്ന വഴിയാണ്. ഇവിടെ ഒന്ന് നിർത്തി, ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. മുഴുവൻ തേയില തോട്ടം, അതിൽ നടുക്കൂടെയുള്ള റോഡ്, പ്രത്യേക രസം തന്നെയാണ്. ചെറുതായിട്ടും മഴ ചാറുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ടൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നവരുടെയും പിന്നെ എന്താ പറയുന്നത്, ഇവിടെ തന്നെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെയും ലയങ്ങളൊക്കെ കാണാം. വീടുകളാണ്, മൊബൈൽ ടവറും കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ ടോപ്പിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട് മൊബൈലിന്. വീണ്ടും മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ എന്താ പറയുന്നത്, ഇവിടെ നിന്ന് ലേറ്റ് ആക്കുന്നില്ല. കാര്യം 2 മണി 4 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങണം നമുക്കിവിടെ നിന്ന്. അതുപോലെ തന്നെ നൈറ്റ് കർഫ്യൂ ഉള്ളതുകൊണ്ട് 10 മണിക്കുള്ളിലായിട്ട് വീട്ടിലും എത്തണം. റോഡിലൊക്കെ അല്ല എന്നുണ്ടെങ്കിൽ പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഏകദേശം ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ബാക്കി മുമ്പോട്ട് പോയിട്ട് അടുത്തൊരു വ്യൂ പോയിൻറ്റിൽ നിർത്തി വീഡിയോയിലോട്ട് വരാം. ചിറങ്ങുന്ന വഴിയാണ്, ബൈക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തു. കാര്യം വീണ്ടും ഇവിടെ നല്ല കോടമഞ്ഞും നല്ലൊരു വൈബും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് മുമ്പോട്ട് പോകുമെന്ന് കരുതി. താഴ്ത്തൊന്നും ഒന്നും കാണാൻ മേല, എന്താ പറയുന്നത്, ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണം നമുക്ക് തിരിച്ച്. അപ്പോൾ താഴോട്ട് തന്നെയാണ് പോകുന്നത്. കാര്യം അവിടെ ക്ലോസ് ചെയ്യുമോ ചെക്ക് പോസ്റ്റ് എന്ന് എനിക്കൊരു കൃത്യമായിട്ട് അറിയില്ല. കാര്യം അവിടെ നമ്മൾ കയറി വന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു 4 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്താ പറയുന്നത്, ജസ്റ്റ് കുറച്ച് വ്യൂസൂടെ ഒക്കെ നോക്കുക, വീഡിയോ എടുക്കുക, കവർ ചെയ്യുക, പോവുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഉള്ളത്. പിന്നെ അതുപോലെ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് കല്ലും മറ്റും അതുപോലെ തന്നെ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന കുറച്ച് രീതിയൊക്കെ കണ്ടിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിൽ. വൈബും റൈഡും കൂടെ ചേർന്നുള്ള ഒരു കമ്പൈൻ സെറ്റപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ റൈഡ് വരാം. മേഘമല മറക്കണ്ട. മേഘമല വന്നാൽ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല മിസ്റ്റിലൊക്കെ ഉള്ള ഒരു റൈഡ്, ഒരു എന്താ പറയുക, ഈ ഒരു തണുപ്പും മിസ്റ്റും പിന്നെ ഈ ഒരു മലകളും സ്ഥലങ്ങളും പച്ചപ്പൊക്കെ ആസ്വദിച്ചൊരു റൈഡ് ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും പറ്റും. നമ്മൾ മേഘമലയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ടൈം 3:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 4-5 ഹെയർപിനൂടെ കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ആവും. ഏകദേശം 18 ഹെയർപിനാണ് നമുക്ക് ഈ ഒരു റോഡിലുള്ളത്. നല്ല ശരിക്കും ഒരു ഫൺ ടു റൈഡ് ആയിട്ടുള്ള ഒരു റോഡാണ്. നല്ലൊരു ട്രിപ്പായിരിക്കും, വൺ ഡേ ട്രിപ്പായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ കുറച്ച് മഞ്ഞും തണുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുന്നത്, ആ ഒരു ഫീൽ കിട്ടും റൈഡിൻ്റെ. തമിഴ്നാടിൻ്റെ എന്താ പറയുന്നത്, വളരെ അധികം വികസിച്ച കൃഷിയിടങ്ങളാണ് താഴെ കാണുന്നത്. മുന്തിരിത്തോട്ടം കാണാം, അതുപോലെ തന്നെ കരിമ്പിൻ തോട്ടങ്ങൾ കാണാം, പിന്നെ മറ്റ് പല ഇത് തെങ്ങ്, പിന്നെ എന്തൊക്കെയോ പാടങ്ങളാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും മുന്തിരിത്തോട്ടങ്ങളായിരിക്കും ഇവിടെ
ഉള്ളത്. പിന്നെ കരിമ്പിൻ്റെ കൃഷിയും വരുന്ന സ്ഥലത്ത് കുറേയധികം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ദൂരെയായിട്ട് കാറ്റാടിപ്പാടങ്ങൾ ആണ് കാണുന്നത്. നിറയെ എന്താ പറയുക, നിരനിരയായിട്ട് നിൽക്കുന്ന കാറ്റാടികളാണ്. ഒന്നും വർക്കാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാൻ രാവിലെ വരുന്ന സമയത്ത് നല്ല കാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ചിലതൊക്കെ വർക്കാവുന്ന കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും വർക്കാവുന്നില്ല. പോസ്റ്റിൽ ക്യാമറ എടുക്കില്ലെന്നൊക്കെ അവിടുത്തെ ഗാർഡുകൾ പറഞ്ഞു. അതുകൊണ്ട് ആ വശത്തുനിന്ന് ക്യാമറ ഓഫ് ചെയ്ത് തിരിച്ച് താഴോട്ട് പോകണം. ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല ഉച്ചക്കത്തെ. രണ്ട് ഷോപ്പ് മാത്രമാണ് എന്താ പറഞ്ഞത് ഹോട്ടൽ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അത്യാവശ്യം തിരക്കായിരുന്നതുകൊണ്ട് ഫുഡ് കഴിപ്പൊന്നും നടന്നില്ല അവിടെ. അതുകൊണ്ട് വീണ്ടും താഴോട്ട് പോവുക, താഴെ പോയിട്ട് ഒരു ഹോട്ടൽ ഫസ്റ്റ് കണ്ടുപിടിക്കുക, ഫുഡ് കഴിക്കുക. ഇതാണ് പ്ലാൻ. ഇവിടെ നിന്ന് മേഘമലയുടെ ഒരു വ്യൂ ആണിത്. നമ്മൾ റൈഡ് കഴിഞ്ഞ് തിരിച്ച് താഴെ ബേസിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ പോകുന്ന റോഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും ഹെയർപെന്നുകളുടെ ആ ഒരു പോക്കൊക്കെ. റോഡിൻ്റെ ചെറിയൊരു ലൈൻ കൂട്ട് കാണാൻ പറ്റും. വീഡിയോയിൽ എത്രയാണ്ട് ക്ലിയർ ആകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും നല്ല അടിപൊളി റൈഡായിരുന്നു, ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ നിന്ന് 21 kilometers ആണ്, 18 ഹെയർപിന്നാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് സോണെന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതായി ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന ആ റോഡിൻ്റെ മാക്സിമം 41 kilometers ദൂരത്തിലുള്ളൊരു സ്ഥലമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മേഘമലയാണ് ഫസ്റ്റ് പോയിൻ്റ്, 21 kilometers. അത് കഴിഞ്ഞിട്ടുള്ളൊരു 2 points വരെയാണ് നമ്മൾ പോയത്. മഹാരാജാമേട്ട് വരെ പോകാൻ പറ്റിയില്ല, അവിടെ റോഡ് കൺസ്ട്രക്ഷനൊക്കെ നടത്തുന്നതുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു റൈഡ് ഇത്രയൊക്കെ തന്നെയാണ്. തൊട്ട് സൈഡിലൊക്കെ നമ്മുടെ മുന്തിരിത്തോട്ടമാണ് കാണുന്നത്, മുന്തിരിച്ചെടികളൊക്കെ വളരുന്നത് കാണാം. എൻ്റെ കൃഷി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട ആ ഒരു ബേസ് സ്ഥലം. ാണ് ദൂരയിൽ നിന്ന് കുറേ പശുവോ എന്തോ കാളയോ അങ്ങനെ എന്തോ കുറേ എണ്ണം ഓടി വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് വേഗം ഞാൻ ഇവിടുന്ന് വീഡിയോയും ക്ലോസ് ചെയ്ത് തിരിച്ചു പോകണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. നമുക്ക് അടുത്ത വീഡിയോയിൽ വേഗം കാണാം. ഇതുവരെ കാണാത്ത ഒരു തരം ഒരു കാഴ്ചയായിരുന്നു. ഒരു കൂട്ടം പശുക്കൾ, അതിൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മണിയുടെ ഒരു ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ വളരെ രസമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളുടെ റൈഡും വീഡിയോയും ഒക്കെ ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വേഗം കാണാം. സി യു, ടേക്ക് കെയർ, ബൈ ബൈ.